വിശദമായ വാർത്തകൾ നോക്കാം. പാലക്കാട് പട്ടാമ്പിയിൽ 45 ഗ്രാം എംഡിഎംഎ യുമായി യുവാവ് പിടിയിൽ. വാടാനാംകുറിശ്ശി സ്വദേശി വിജിലാണ് പിടിയിലായത്. പട്ടാമ്പി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവ് പിടിയിലായത്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ എംഡിഎംഎയുമായി രണ്ട് പേർ എക്സൈസിന്റെ പിടിയിലായി. അമ്പലത്തിൻകാല പാറച്ചിൽ സ്വദേശികളായ കിരൺകുമാർ, നിവിൻ എസ് ബാബു എന്നിവരാണ് പിടിയിലായത്. കാട്ടാക്കട കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാൻ ഉണ്ടെന്നാണ് എക്സൈസ് ഇൻസ്പെക്ടർ പറയുന്നത്. പട്ടാമ്പിയിൽ വാച്ചുകടയിൽ തീപിടുത്തം. സ്ഥാപനം ഭാഗികമായി കത്തിനശിച്ചു. പട്ടാമ്പി ടൌണിലെ ലക്ഷ്മി ടൈംസിലാണ് രാവിലെ തീപിടുത്തമുണ്ടായത്. പട്ടാമ്പി ഫയർഫോഴ്സ് സ്ഥലത്ത് തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. തിരുവനന്തപുരം വെള്ളനാടുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ചികിത്സയിലിരുന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചു. വെള്ളനാട് വെളിയന്നൂർ കിടങ്ങുമ്പൽ സ്വദേശി രാധാകൃഷ്ണനാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. ഒപ്പം ഓട്ടോയിലുണ്ടായിരുന്ന ആൾ ചികിത്സയിലാണ്. കഴിഞ്ഞ മാസം 25 വൈകുന്നേരമാണ് അപകടമുണ്ടായത്. കോഴിക്കോട് മുക്കം ഇരുവഴിഞ്ഞിപ്പുഴയിൽ നീർനായ ആക്രമണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ടു പേർക്കാണ് നീർനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇരുവഴിഞ്ഞിപ്പുഴയിലെ മുക്കം കടവ് പാലത്തിന് തൊട്ടുമുകളിലുള്ള കടവുകളിലാണ് നീർനായ ആക്രമണമുണ്ടായത്. കുമാരനെല്ലൂർ സ്വദേശികളായ റംല, സാലിത്ത്, റയാൻ എന്നിവർക്ക് പരിക്കേറ്റു. നിരവധി പേരാണ് ഇതുവരെ നീർനായയുടെ ആക്രമണത്തിനിരയായിട്ടുള്ളത്. കടിച്ചു, ഒരു കാലിന് കടിച്ച്, ആ കാല് കുടഞ്ഞ് നീച്ചപ്പോൾ മറ്റേ കാലിനും കടിച്ചു. പിന്നെ ആ കയറി പോന്നതാണ്. ഇവിടെ വന്ന് നമ്മൾ ഹെൽത്ത് സെൻ്ററിൽ പോയി. ഹെൽത്ത് സെൻ്ററിൽ പോയപ്പോൾ ഓല് അവിടുന്ന് ടി വെച്ച് ഒരു കോളേജിൽ പോയിക്കോളി, മുറി നല്ലതായുണ്ട് എന്ന് പറഞ്ഞു. ഇതുവരെ അങ്ങനത്തെ തീരൊന്നും പറ്റിയിട്ടില്ല. കരയിൽനിന്നാണ്, അതിനകത്ത് വെള്ളത്തിൽ ഇറങ്ങിയല്ലേ നിൽക്കുന്നത്, കരയിലാണ് നിൽക്കുന്നത്. കടുത്ത വേനലും ജലക്ഷാമവും കാരണം നിരവധി പേരാണ് പുഴയെ ആശ്രയിക്കുന്നത്. എന്നാൽ നീർനായ ശല്യം വർദ്ധിച്ചതോടെ പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. നീർനായയുടെ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ടു പേരെയാണ് ക്രൂരമായിട്ട് കടിച്ചത്. രണ്ട് കാലിനും കടിയേറ്റ് രണ്ടു പേർക്കും നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നാട്ടുകാർ നിരന്തരമായി ഇതിനു മുമ്പ് 2 വർഷം മുമ്പ് വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരു ബന്ധപ്പെട്ട് പരാതിപ്പെട്ടപ്പോൾ അവർ വന്ന് നോക്കുക എന്നല്ലാതെ അതിനെ പിടിക്കാനോ മറ്റോ യാതൊരു വിധത്തിലുള്ള പിന്നെ നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. പലവട്ടം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. ന്യൂസ് 18 മുക്കം. വയനാട് പേരിയയിൽ പരിക്കേറ്റ നിലയിൽ മദ്രസയിൽ ഓടിക്കയറിയ മാൻ ചത്തു. രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. വനമേഖലയോട് ചേർന്നുള്ള പേരിയ ഗുവത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിലാണ് പരിക്കേറ്റ മാൻ ഓടിക്കയറിയത്. ഏതെങ്കിലും വന്യമൃഗം ഓടിച്ചപ്പോൾ മാൻ കെട്ടിടത്തിൽ ഓടിക്കയറിയതാകാമെന്നാണ് നിഗമനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. താമരശ്ശേരിയിൽ വീണ്ടും ഹൈവേ കവർച്ച. നിർത്തിയിട്ട വാഹനത്തിൽ നിന്നും 12,000 രൂപ കവർന്നു. താമരശ്ശേരി ചുങ്കം ജംഗ്ഷനിൽ ഗുഡ്സ് ഓട്ടോ നിർത്തിയിട്ട് ഉറങ്ങുകയായിരുന്ന കപ്പ വ്യാപാരി പുൽപ്പള്ളി ഇരുളം സ്വദേശി മുഹമ്മദിന്റെ പണമാണ് കവർന്നത്. പേരാമ്പ്രയിൽ കപ്പ വിൽപ്പന നടത്തി തിരികെ വരുമ്പോൾ ഗുഡ്സ് ഓട്ടോ താമരശ്ശേരി ചുങ്കം ടൌൺ മസ്ജിദിന്റെ മുൻവശം നിർത്തിയിട്ട കട വരാന്തയിൽ ഉറങ്ങുകയായിരുന്നു. രാവിലെ 5:30 ഉണർന്നപ്പോഴാണ് വാഹനത്തിന്റെ ഡോർ തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഡാഷ് ബോർഡ് പരിശോധിച്ചപ്പോഴാണ് അതിൽ സൂക്ഷിച്ച പണമടങ്ങിയ പേഴ്സ് നഷ്ടപ്പെട്ടതായി വിവരം മനസ്സിലാക്കുന്നത്. താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മലപ്പുറം തിരൂരങ്ങാടി ചെമ്മാട് ടൌണിലെ ജ്വല്ലറിയിൽ നിന്നും 3 പവനോളം സ്വർണം മോഷ്ടിച്ച കേസിൽ പ്രതിപിടിയിൽ. കോഴിക്കോട് കുരുവട്ടൂർ കോനാട് സ്വദേശിനി സുബൈദ തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മെയ് 23 ചെമ്മട്ടെ ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാനെന്ന വ്യാജേനെത്തി സ്വർണ്ണാഭരണം കവരുകയായിരുന്നു. ജീവനക്കാർ പിന്നീട് നടത്തിയ സ്റ്റോക്ക് എടുപ്പിൽ ആഭരണത്തിന്റെ കുറവ് കണ്ടപ്പോഴാണ് സിസിടിവി പരിശോധിച്ചത്.
എടിഎമ്മിലേക്ക് പണം തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേർ കൊല്ലം കുന്നിക്കോട് പോലീസിന്റെ പിടിയിൽ. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ഫ്രാഞ്ചൈസി ജീവനക്കാരനെ ഇടിച്ചിട്ട് 13.5 ലക്ഷം രൂപ തട്ടിയെന്ന കേസിലാണ് അറസ്റ്റ്. കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റ് സ്വദേശി ബിനീഷ് കുമാർ, ശാസ്താമുഗൾ സ്വദേശി മുജീബ്, സഹോദരൻ മുബാറക് എന്നിവരാണ് അറസ്റ്റിലായത്. ഒന്നാം പ്രതിയായ ബിനീഷ് ബഷീർ അഡ്വാൻസ് നൽകിയ വസ്തുവാകുന്നതിന് തികയാതെ വന്ന പണം കണ്ടെത്തുന്നതിനാണ് മോഷണം നടത്തിയത്. എടിഎമ്മിൽ പണം നിറയ്ക്കുന്നതിനുള്ള ഫ്രാഞ്ചൈസി കൂടിയാണ് ബിനീഷ്. പ്രളയത്തിൽ തകർന്ന ദേശീയപാതയുടെ വശങ്ങൾ ഇനിയും നവീകരിച്ചില്ല. കൊല്ലം പുനലൂർ ചെങ്കോട്ട ദേശീയപാതയിൽ ഇടപ്പാളയതാണ് റോഡ് അപകട ഭീഷണി ഉയർത്തുന്നത്. അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഈ പാതയിലൂടെ കടന്നുപോകുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ ദേശീയപാതയുടെ ഇടപ്പാളയം ഭാഗത്ത് ആറിനോട് ചേർന്ന് 50 മീറ്ററോളം ഭാഗം തകർന്നു. റോഡ് തകർന്ന് അപകട ഭീഷണി ഉയർത്തുന്ന സ്ഥലത്ത് ബാരലുകൾ വെച്ചതല്ലാതെ സംരക്ഷണ ഭിത്തി കെട്ടുകയോ തകർന്ന ഭാഗം പുനഃസ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. 75 ടണ്ണും കയറ്റിയുള്ള വണ്ടിയാണ് ഈ റോഡിൽ കൂടെ പോകുന്നത്. 22 വീലം വണ്ടി. ഈ ഉദ്ദേശം മാർഗം ഈ വണ്ടി ഒന്ന് കണ്ടുപിടിക്കാൻ പറ നമ്മളൊരു ഒരു സ്കൂട്ടി ഈ ഒരു കാറും കൊണ്ടുപോയിട്ട് ഒന്ന് നമ്മൾ അതിന് ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ അരമണിക്കൂർ എടുക്കണം. റോഡിന്റെ ശോചനീയാവസ്ഥയും അപകടസ്ഥിതിയും പ്രദേശവാസികളും ജനപ്രതിനിധികളും ദേശീയപാത അധികൃതരെ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല. റോഡ് തകർന്ന ഭാഗത്ത് വാഹനങ്ങൾ കുടുങ്ങിക്കിടന്ന് മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നുണ്ട്. ന്യൂസ് 18 പുനലൂർ. തിരുവനന്തപുരം വർക്കല വെട്ടൂരിൽ വള്ളം തിരയിൽപ്പെട്ട് മറിഞ്ഞ മത്സ്യബന്ധന തൊഴിലാളി മരിച്ചു. വെട്ടൂർ സ്വദേശി ഫസിലാണ് മരിച്ചത്. രാവിലെ 6 മണിയോടുകൂടിയായിരുന്നു സംഭവം. വള്ളം കരക്കടുപ്പിക്കാൻ നേരം തിരയിൽപ്പെട്ട് മറിയുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ഒരാൾക്കും പരിക്കേറ്റു. കോഴിക്കോട് കടലിൽ രണ്ട് കുട്ടികളെ കാണാതായി. ഫുട്ബോൾ കളിക്കുന്നതിനിടെ ഒളവണ്ണ സ്വദേശികളായ രണ്ട് കുട്ടികളെയാണ് കാണാതായത്. ഇവർക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. നട്ടുവർത്തമാനം തുടരുന്നു. ഇടുക്കി മാന്നാങ്കണ്ടം സ്കൂളിന് മനോഹാരിത പകർന്ന് മണിമരുത് പൂത്തു. മനോഹരമായ പൂക്കൾ കാഴ്ചക്കാർക്കും കൗതുകമാണ്. അധ്യയന വർഷത്തിൽ കുട്ടികളെ വരവേറ്റിരിക്കുകയാണ് മന്നാങ്കണ്ടം സ്കൂൾ. ഹൈസ്കൂളിന്റെ മുറ്റത്ത് പൂവിട്ട് നിൽക്കുന്ന മണിമരുത് മനോഹര കാഴ്ചയാണ്. ഹയറിന്റെ പല മേഖലകളിലും മണിമരുത് പൂക്കുന്ന കാലഘട്ടമാണ്. അത് കാണുന്നവർക്ക് ഒത്തിരി ദൃശ്യഭംഗി തോന്നിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ മന്നാങ്കണ്ടം സ്കൂളിന്റെ മുറ്റത്ത് ഇത് പൂത്തുറിഞ്ഞു നിൽക്കുന്നത്. ഇപ്പൊ സ്കൂളൊക്കെ തുറക്കാൻ തുടങ്ങുന്ന സമയമാണ്. അപ്പൊ ആ കുട്ടികൾക്കും എല്ലാവർക്കും അത് ആ ഒരു വരുന്ന കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വളരെ നല്ലൊരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. വയലറ്റ് പിങ്ക് നിറങ്ങളോടുള്ള പൂക്കളാണിവ. സ്കൂൾ മുറ്റത്ത് തണലുമൊരുക്കുന്നു ഈ ചെറുവൃക്ഷം. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് സാധാരണ ഇവ പൂവിടുന്നത്. ന്യൂസ് 18 ഇടുക്കി. മലപ്പുറത്ത് റോഡരികിൽ വിൽപ്പന നടത്തിയിരുന്ന തത്തകളെ വനംവകുപ്പ് പിടിച്ചെടുത്തു. എടപ്പാൾ ചങ്ങരംകുളം റോഡിൽ രണ്ടിടത്തായി വിൽപ്പനയ്ക്ക് വെച്ച 50ഓളം തത്തകളെയാണ് പിടിച്ചെടുത്തത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കരുവാരക്കുണ്ട് ഫോറസ്റ്റ് ഓഫീസറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് തത്തകളെ പിടികൂടിയത്. ജോഡി തത്തയ്ക്ക് 700 രൂപ വെച്ചാണ് ഇവർ വിൽപ്പന നടത്തിയിരുന്നത്. സംസ്ഥാനത്ത് നിന്നുള്ള ആദ്യ ഹജ്ജ് തീർത്ഥാടക സംഘം കണ്ണൂരിൽ നിന്നും യാത്ര തിരിച്ചു. ഹജ്ജ് വിമാനത്തിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. 145 പേരടങ്ങിയ സംഘമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ജിദ്ദയിലേക്ക് പുറപ്പെട്ടത്. കൊട്ടാരക്കര MC റോഡിൽ വാഹനാപകടം. ടാങ്കർ ലോറി കാറിലിടിച്ച് മറിയുകയായിരുന്നു. കാർ ഡ്രൈവറെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും പോലീസും ചേർന്ന് അപകടത്തിൽപ്പെട്ട ടാങ്കർ നീക്കം ചെയ്തു. ഇന്നലെ രാത്രി 9:30 കൂടിയായിരുന്നു അപകടം. കൊട്ടാരക്കര, അഞ്ചൽ, കടയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ അഗ്നിശമന സേന യൂണിറ്റും കൊട്ടാരക്കര, ചടയമംഗലം, അഞ്ചൽ പോലീസും സ്ഥലത്തെത്തിയായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. ക്ലാസ് മുറികളിൽ ചിത്രങ്ങൾ വരച്ച് ആകർഷകമാക്കി നൽകുകയാണ് കാസർകോട് സ്വദേശിനി KV ഹർഷപ്രിയ. ചീമേനി നാലിലാം കണ്ടം ഗവൺമെന്റ് UP സ്കൂൾ പ്രീ പ്രൈമറി ക്ലാസ് മുറിയാണ് ഈ 16-കാരി ആകർഷകമാക്കി മാറ്റിയത്. ചീമേനി നാലിലാം കണ്ടം ഗവൺമെന്റ് UP സ്കൂളിലെ പ്രീ പ്രൈമറി ക്ലാസ് മുറി കുട്ടികളുടെ മനം മടുപ്പിക്കില്ല. നിറയെ വർണ്ണങ്ങളും കാർട്ടൂണുകളുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഹർഷപ്രിയയാണ് കലാസൃഷ്ടികൾ ഒരുക്കിയത്.
ക്ലാസ് മുറി ശിശു സൗഹൃദമാകണമെന്ന പൊതു അഭിപ്രായം ഉയർന്നപ്പോൾ പി ടി എ പ്രസിഡന്റ് ഷീബ മകളെ ദൗത്യമേൽപ്പിക്കുകയായിരുന്നു. അക്രിലിക് ഫാബ്രിക് പെയിന്റുകൾ ഉപയോഗിച്ച് രണ്ടു ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ആവശ്യമാണെങ്കിൽ അവധി ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ചുമർചിത്രങ്ങൾ വരച്ചു നൽകാനും ഹർഷപ്രിയ തയ്യാറാണ്. എടപ്പാളുകാർക്ക് ഉമ്മർക്ക് എന്നാൽ ഓർമ്മ വരിക പാട്ടാണ്. പാട്ട് കേൾക്കാൻ അത്യാധുനിക സംവിധാനങ്ങൾ നിരവധി ഉണ്ടെങ്കിലും ഉമ്മറിന് പ്രിയം പഴയ പാട്ടുപെട്ടികളാണ്. അതിൽ ഉച്ചത്തിൽ പാട്ട് വയ്ക്കുന്നതാണ് ശീലം. പല സ്ഥലങ്ങളിൽ നിന്നായി നിരവധി പേരിൽ നിന്ന് കേടുവന്നതാണെങ്കിൽ പോലും ഉമ്മർ അവ വാങ്ങും, എന്നിട്ട് നന്നാക്കി ഉപയോഗിക്കും. കണ്ടുവരാം ഉമ്മറിനെയും ഉമ്മറിന്റെ വിശേഷങ്ങളും. ഉമ്മർക്ക് എത്തിയാൽ ഉച്ചത്തിൽ പാട്ട് വയ്ക്കും. അത് കേൾക്കാനായി താളം പിടിച്ച് ആളുകളും ചുറ്റും കൂടും. ഇത് എടപ്പാളിലെ സ്ഥിരം കാഴ്ചയാണ്. പഴയകാല ഗായകനും സംഗീതാസ്വാദകനുമായ ഉമ്മറിന് ഇന്നും പാട്ടുപെട്ടികളോട് തന്നെയാണ് പ്രിയം. പഴയ ഗാനങ്ങൾ അതേ രീതിയിൽ തന്നെ കേൾക്കണമെങ്കിൽ ഇതിലൂടെ മാത്രമാണ് സാധിക്കുകയെന്നും അതൊരു പ്രത്യേക അനുഭൂതിയാണ് നൽകുന്നതെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇന്ന് 10 പെട്ടികളാണ് ഉമ്മറിന്റെ കൈവശമുള്ളത്. ഷോപ്പിലാകട്ടെ നിരവധി മ്യൂസിക് സിസ്റ്റങ്ങളുമുണ്ട്. ഓൺലൈനായും നേരിട്ട് ചെന്നും വാങ്ങിയാണ് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പഴയതോടെ ഭാഗത്ത് പോയിട്ട് മേടിക്കണമെന്ന്, കേരളത്തിലെ എല്ലാ ഭാഗത്ത് പോയിട്ട് നമുക്ക് ഇതൊരു പ്രത്യേക താല്പര്യമാണ് ചെറുപ്പം മുതലേ. ഞാൻ മുമ്പ് 40 മുമ്പൊക്കെ പാടാനൊക്കെ പോയിരുന്ന ആളാണ്. പിന്നെ ഇപ്പോൾ ഇവിടെല്ലാം കണ്ട കളക്ഷൻ ചെയ്ത് വെക്കാറുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് സാധനങ്ങൾ പലതും ഉണ്ട്, ആംപ്ലിഫയറും പ്ലയറുകളും എല്ലാം ഉണ്ട്. ചെറുപ്പം മുതൽ തുടങ്ങിയ താല്പര്യമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. എന്നും പാട്ട് കേട്ടാണ് ഉമ്മറിൻ്റെ ഉറക്കം. എടപ്പാളിൽ കുറ്റിപ്പുറം ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നതിനോടൊപ്പം സംഗീത ആസ്വാദകർക്കായി പുതിയതും പഴയതുമായ ഇലക്ട്രോണിക് സിസ്റ്റങ്ങളും ഇദ്ദേഹം ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നായി പലരിൽ നിന്നും നല്ലതും കേടുവന്നതും വാങ്ങി നന്നാക്കിയും വിൽപ്പന നടത്തി വരികയാണ് ഇദ്ദേഹം. നാല് തലമുറകളെ തലോടിയ കൈകളിൽ മൈലാഞ്ചി അണിഞ്ഞ് മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം മടവാട്ടിയായി ഒപ്പനയിൽ പങ്കാളിയായി കുഞ്ഞിരുമ മലപ്പുറം വളാഞ്ചേരിയിലെ കലമ്പൻ തറവാട്ടിൽ 120 പിറന്നാൾ ആഘോഷിക്കുന്ന കുഞ്ഞിരുമ ഇന്നും പൂർണ്ണ ആരോഗ്യവതിയാണ്. വയസ്സിലും നല്ല ഓർമ്മശക്തിയും സംസാരശേഷിയും കാത്തുസൂക്ഷിക്കുന്നുണ്ട് കുഞ്ഞിരുമ്മ. രണ്ട് കണ്ണിനും കാഴ്ചയുണ്ട്, കേൾവിശക്തി അല്പം കുറവാണ്. തസ്ബീഹ്മാല കയ്യിലുണ്ട്, നല്ല വൃത്തിയുള്ള വസ്ത്രധാരണം, കറുപ്പ് സൂപ്പും വെള്ള പെൺകുപ്പായവും തൂവെള്ള ഓയിൽ തട്ടവും ധരിച്ച് കുഞ്ഞിരുമ്മ ഇരിക്കുന്നത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. രണ്ട് ചെവിയിലും നിറയെ സ്വർണ ചിറ്റുകൾ, കാതിലെ സ്വർണക്കമ്മലിട്ട തുള തൂങ്ങിക്കിടപ്പുണ്ട്. പഴയ മലബാറിലെ തനി മാപ്പിളമങ്ക. നിങ്ങളെ ബർത്ത്ഡേ ആണോ? നിങ്ങളെ ബർത്ത്ഡേ? പതിമൂന്ന് മക്കളുണ്ട്, ഇപ്പോൾ 4 മക്കളെ ജീവിച്ചിരിപ്പുള്ളൂ. മക്കൾക്കും അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒപ്പമായിരുന്നു പിറന്നാൾ ആഘോഷം. ഒപ്പനയുടെ ഈണവും കൈകൊട്ടിന്റെ താളവും കുഞ്ഞിരുമ്മയുടെ മനസ്സിനെ പിന്നോട്ടു കൊണ്ടുപോയി. പിറന്നാളിന് ഡോക്ടർ മുഹമ്മദ് അലിയും എത്തി. ജീവിതശൈലി രോഗങ്ങളൊന്നുമില്ല. പരിശോധനകൾ നടത്തുന്നുണ്ടെങ്കിലും ആവശ്യഘട്ടങ്ങളിൽ മാത്രമേ മരുന്നുകളെ ആശ്രയിക്കാറുള്ളൂ. മക്ക് പൊതുവെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ പ്രമേഹമോ അല്ലെങ്കിൽ പ്രഷറോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ അങ്ങനത്തെ യാതൊരു അസുഖങ്ങളും മക്കില്ല. വാർദ്ധക്യ സഹജമായിട്ടുള്ള എന്തെങ്കിലും വല്ല നമുക്ക് സാധാരണ ഉണ്ടാകുന്ന പോലെയുള്ള ജലദോഷങ്ങളോ അതൊന്നും മക്ക് ഉണ്ടാവാറില്ല. വളരെ അപൂർവമായിട്ട് എപ്പോഴെങ്കിലും പിന്നെ ഇൻഫെക്ഷനോ എന്തെങ്കിലുമൊക്കെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ
എപ്പോഴെങ്കിലൊക്കെ ഒരു നാലഞ്ച് ദിവസത്തെ മരുന്ന് അല്ലെങ്കിൽ ആശുപത്രിയിൽ വാസുന്നതിന് വളരെ കുറവാണ്. അടുത്ത തലമുറയെ കൂടി ഉമ്മയ്ക്ക് കാണാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് കുടുംബാംഗങ്ങൾ. ന്യൂസ് 18 തിരൂർ. കോടിക്കണക്കിന് വില വരുന്ന പലതരം റേസിംഗ് കാറുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ പ്രകൃതി സൌഹൃദ റേസിംഗ് കാർ നിർമ്മിക്കാൻ കഴിയുമോ? അതിനുള്ള ശ്രമം വിജയത്തിലെത്തിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ. പൂർണ്ണമായും മുളകൊണ്ട് നിർമ്മിച്ച ബോഡി, ബാറ്ററി സഹായത്തോടെ പ്രവർത്തിക്കുന്ന വാഹനം, തറയിൽ പതിഞ്ഞു സഞ്ചരിക്കുന്ന മാതൃക, ആഗോളതാപനകാലത്ത് ഹരിതോർജ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സൗഹാർദ്ദ വാഹനം എന്ന ആശയം, ഇങ്ങനെയാണ് വിദ്യാർത്ഥികൾ പ്രാവർത്തികമാക്കിയത്. ഉയർന്ന ബാറ്ററി ക്ഷമതയും വിദ്യാർത്ഥികൾ അവകാശപ്പെടുന്നു. നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി കോമ്പറ്റീഷൻ കൺസെപ്റ്റ് തന്നെ ബയോഡീഗ്രേഡബിലിറ്റി അല്ലെങ്കിൽ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി സസ്റ്റൈനബിലിറ്റി, അതാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ഇതൊരു ഹൈപ്പർ ഫ്യൂവൽ എഫിഷ്യൻസി കോമ്പറ്റീഷൻ, റേസ് അല്ല, ഫ്യൂവൽ എഫിഷ്യൻസിയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്നാണ് ഇവന്റിന്റെ. അപ്പോൾ നമ്മുടെ ബോഡി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്താ പറയുക, മോസ്റ്റ് എയറോഡൈനമിക് ഷേപ്പ് ആയിട്ടുള്ള ടിയർ ഡ്രോപ്പിന്റെ ഷേപ്പിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ മെറ്റീരിയൽ യൂസ് ചെയ്യുന്ന ബാംബു ആണ്. അപ്പം ഈ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത് കംപ്ലീറ്റ്ലി ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ്. ഈ ഒരു കോമ്പറ്റീഷൻ്റെ ഇത് തന്നെയാണ് ബയോഡിഗ്രേഡബിലിറ്റി, അല്ലെങ്കിൽ കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കാനാണെന്ന് നോക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഈ എങ്ങനെ കാർബൺ ഫുട് പ്രിന്റ് നമ്മൾ ഓരോ ഡേ ടു ഡേ ലൈഫിൽ കുറയ്ക്കാമെന്ന് ആലോചിച്ചപ്പോൾ ഒരു നമ്മൾ ബാംബു ഉപയോഗിച്ച് ഒരു ഫൈബറിൽ എന്തുകൊണ്ട് ബോഡി ചെയ്തുകൂടാന്ന് ഒരു ആശയം വന്നു. കഴിഞ്ഞ വർഷം നമ്മൾ വേറൊരു ബോഡി ആയിരുന്നു, പ്രാവശ്യം അതുകൊണ്ട് പുതിയൊരു ആശയത്തിന് നമ്മൾ പുതിയൊരു കോമ്പറ്റീഷന് നമ്മൾ പോവുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു വാഹനത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ഗോകാർട്ട് നിർമ്മിച്ചുകൊണ്ട് രണ്ട് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ കോളേജിൽ നിന്ന് ഒരു ടീം ഒരു മത്സരത്തിൽ ഇന്റർനാഷണൽ തലത്തിൽ ഒന്നാമതെത്തിയിരുന്നു. ഇന്തോനേഷ്യയിൽ നടന്ന ഗോകാർട്ട് മത്സരത്തിൽ ഏറ്റവും മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് നമ്മുടെ ടീം ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ രണ്ട് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഇത് പ്രദർശിപ്പിക്കാനും സമ്മാനം കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമായിട്ട് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് കരുതുകയാണ്. കോളേജിലെ വിദ്യാർത്ഥി കൂട്ടായ്മയായ പ്രവേഗയാണ് വാഹനം രൂപകൽപ്പന ചെയ്തത്. അന്താരാഷ്ട്ര എക്സ്പോയിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. ന്യൂസ് 18 തിരുവനന്തപുരം. തൃശൂർ കൊടകര പഞ്ചായത്തിലെ 80 വർഷത്തോളം പഴക്കമുള്ള ചിറക്കഴ പാലം ദുർബലാവസ്ഥയിലായി. പാലത്തെ താങ്ങി നിർത്തുന്ന കരിങ്കൽ കെട്ടുകൾ ദുർബലമായതോടെ പാലത്തിലൂടെയുള്ള ഭാരവാഹനങ്ങളുടെ യാത്ര അപകടം നിറഞ്ഞതാണ്. പാലം പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ദേശീയപാതയിലെ പേരാമ്പ്രയെയും കനകമലയെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് ചിറക്കഴ പാലമുള്ളത്. കനകമലയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾ ദേശീയപാതയിലെ പേരാമ്പ്രയിലേക്ക് എത്തുന്നത് ഈ പാലത്തിലൂടെയാണ്. ഇരിങ്ങാലക്കുട രൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കനകമലയിലേക്ക് തെക്കൻ ജില്ലകളിൽ നിന്നുള്ള തീർത്ഥാടകർ എത്തുന്നതും ഇതുവഴിയാണ്. വർഷങ്ങൾക്ക് മുൻപ് കനകമല പ്രദേശത്തെ മടത്തിപ്പാടം, ചിറപ്പാടം എന്നിവയെ വേർതിരിക്കുന്ന ബണ്ടാണ് പിന്നീട് ഇവിടെ റോഡായി മാറിയത്. പേരാമ്പ്ര കനകമല റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി 1940കളിലാണ് ചിറക്കഴയിൽ പാലം നിർമ്മിച്ചത്. കൈവരി തകർന്നിട്ട് വർഷങ്ങളായ പാലത്തിന്റെ പ്രധാന കോൺക്രീറ്റ് സ്ലാബും ഇപ്പോൾ ദുർബലമായിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള അപകടസ്ഥിതിയിലാണ്. ഇതൊക്കെ കണ്ടുകഴിഞ്ഞാൽ അറിയാം, ഇവിടെ കല്ലുകളൊക്കെ ഇളകി വളരെ മോശമായ രീതിയിലും ഇവിടെ ഒരു വളവുണ്ട്. ആ വളവിന്റെ രണ്ട് സൈഡും കാടാണ്. ഇതിന്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. അതുകൊണ്ട് ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ട് എത്രയും വേഗത്തിൽ പുതുക്കി പണിയാനായിട്ട് ഞങ്ങൾ, ഈ നാട്ടുകാരാണ് തൊട്ടടുത്താണ് എൻ്റെ വീട്, എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പാലത്തിന്റെ സ്ലാബിന്റെ അടിഭാഗത്തു നിന്ന് കോൺക്രീറ്റ് അടർന്ന് തുരുമ്പിച്ച കമ്പികൾ പുറത്തായി നിൽക്കുകയാണ്. സ്ലാബുകളെ താങ്ങി നിർത്തുന്ന കരിങ്കൽ കെട്ടും ദുർബലമായ നിലയിലാണ്. പാലത്തിനോട് ചേർന്ന് നിർമ്മിച്ച ചീർപ്പിൽ മരപ്പലകകൾ ഇട്ട് വെള്ളം തടഞ്ഞു നിർത്തിയാണ് ആദ്യകാലത്ത് കൃഷിക്ക് ഉപയോഗിച്ചിരുന്നത്. നെൽകൃഷി കുറഞ്ഞതോടെ ഇപ്പോൾ വെള്ളം സംഭരിച്ചു നിർത്തുന്ന പതിവില്ല. പാലത്തിൽ കൈവരികളില്ലാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. അപകടങ്ങളാണ് ഇവിടെ, പിള്ളേരുകളൊക്കെ തോട്ടിലേക്ക് പോവാ, എന്നിട്ട് ആളുകൾ വൈക്കുന്ന സ്ഥലത്തേക്ക് വീഴുക, ഏത് സമയത്തും പ്രശ്നങ്ങളാണ്.
കൈവരികൾ ഇല്ലാത്തതിനാൽ സൈക്കിളിൽ പോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ഇരുചക്ര വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. പാലത്തിൽ വേണ്ടത്ര വീതിയില്ലാത്തതും സുഗമമായ ഗതാഗതം അസാധ്യമാക്കുന്നു. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചിറക്കഴപ്പാലം വീതി കൂട്ടി പുനർനിർമ്മിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ന്യൂസ് 18 തൃശൂർ. നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.